വെൽക്കം ടു കാലറീസ് ഫുഡ് ഹബ്. ഇന്നൊരു ടൊമാറ്റോ എഗ് സൂപ്പിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതൊരു ഈസി റെസിപ്പിയാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പം അതിലേക്ക് 5-6 വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പം അതിലേക്ക് 1 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നല്ല പോലെ തന്നെ വെന്തുടയണം. ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പം ഇതിലേക്ക് 3 കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം തിളച്ച് വരുമ്പം 1 കപ്പ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അലിയിച്ചത് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. ഇനി ഇതിലേക്ക് 2 മുട്ട നല്ല പോലെ ബീറ്റ് ചെയ്തത് ചേർക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പ് തിക്കായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടൊമാറ്റോ എഗ് സൂപ്പ് റെഡിയായി. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സൂപ്പാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി ഈ ടൊമാറ്റോ എഗ് സൂപ്പിന്. വളരെ ഈസിയാണ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മഴക്കാലത്ത് സൂപ്പൊക്കെ കുടിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ടേക്ക് കെയർ, ബൈ ബൈ ആൻഡ് താങ്ക് യു.